നമസ്കാരം. നമ്മൾ ട്രേഡിങ്ങിൽ ഇൻഡിക്കേറ്റേഴ്സ് ധാരാളം യൂസ് ചെയ്യാറുണ്ട്, പ്രൈസ് ആക്ഷൻസ് യൂസ് ചെയ്യുന്നവരുണ്ട്, ഇൻഡിക്കേറ്റർ യൂസ് ചെയ്താൽ ട്രേഡ് ചെയ്യുന്നവരുണ്ട്, എല്ലാ തരത്തിലും ട്രേഡ് ചെയ്യുന്നവരുണ്ട്. ഇൻഡിക്കേറ്ററുകൾ യൂസ് ചെയ്യുന്നത് ട്രേഡ് ചെയ്യാൻ ഗുണമാണ്, ഒരു തരത്തിൽ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പുതിയ ട്രേഡേഴ്സിനെ ഒക്കെ സംബന്ധിച്ചിടത്തോളം, പുതുതായിട്ട് വരുന്നവരെ സംബന്ധിച്ച് ഇൻഡിക്കേറ്ററുകൾ പഠിച്ചെടുക്കുന്നതിന് മുമ്പ് ഈ ഇൻഡിക്കേറ്ററുകൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അത് ഏതെല്ലാം മാർക്കറ്റ് കണ്ടീഷൻ വർക്ക് ചെയ്യും, ഇത്തരം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ആകാതെ ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്ററുകൾ നമുക്ക് വർക്ക് ചെയ്യാത്ത സിറ്റുവേഷൻ വരും. ഇൻഡിക്കേറ്ററുകൾ അത്ര യൂസ് ചെയ്താലും പ്രൈസ് ആക്ഷൻ ആണ് എപ്പോഴും രാജാവ്. പ്രൈസ് മൂവ് ചെയ്യുന്നതനുസരിച്ച് അതിനെ പ്രെഡിക്ട് ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി അത് എങ്ങോട്ട് മൂവ് ചെയ്യുമെന്ന് പ്രെഡിക്ട് ചെയ്യാനോ, അല്ലെങ്കിൽ അത് മൂവ് ചെയ്തതനുസരിച്ച് അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ മൂവ്മെന്റ് ഇന്ന രീതിയിലായിരുന്നു എന്ന് കാണിക്കാനോ ലാഗിങ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇൻഡിക്കേറ്ററുകൾ. അപ്പം ഇൻഡിക്കേറ്ററുകൾ നമുക്ക് എപ്പോഴും ഒരെണ്ണം തനിയെ യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിൽ യൂസ് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ നമുക്ക് അത്രത്തോളം അക്യുറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യില്ല. അതോ രണ്ടോ മൂന്നോ ഇൻഡിക്കേറ്ററുകൾ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ആക്യുറസി വർദ്ധിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററുകൾ കൂടുതലായി കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷനായി നമ്മൾ ട്രേഡ് മിസ് മൊത്തത്തിൽ ലോസ് ആകാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്ററുകൾ കുറച്ച് ഒരു ലാഗിങ്ങും ഒരു ലീഡിങ്ങും അത്തരത്തിലുള്ള പലതരത്തിലുള്ള ഇൻഡിക്കേറ്ററുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, കറന്റ് റിയൽ മാർക്കറ്റിലുള്ള പ്രൈസ് മൂവ് ചെയ്യുന്നതനുസരിച്ച് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇൻഡിക്കേറ്ററുകൾ മൂവ് ചെയ്യും. ലാഗിങ് ബൈ കാണിക്കുമ്പോൾ ലീഡിങ് സെല്ല് കാണിക്കാം, അല്ലാതെ പ്രൈസ് മൂവ്മെന്റ് ഒരു പക്ഷേ ബൈ കാണിക്കുമ്പോൾ ഇൻഡിക്കേറ്റർ സെല്ല് കാണിക്കാം. ഇത്തരത്തിൽ കൂടുതൽ കൺഫ്യൂഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം കൂടിയുള്ള കൃത്യമായ ഒരു മിശ്രണമാണ്, ഒരു കമ്പൈൻഡ് ഇതാണ് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അത് അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ അത് ഏതെല്ലാം സിറ്റുവേഷൻസിൽ ഏതെല്ലാം ഇൻഡിക്കേറ്ററുകൾ ഉപയോഗിക്കണം, മാർക്കറ്റ് അപ് ട്രെൻഡിൽ നിൽക്കുമ്പോൾ എന്തെല്ലാം ഇൻഡിക്കേറ്റർ ഉപയോഗിക്കണം, ഡൗൺ ട്രെൻഡ് കിടക്കുമ്പോൾ കൂടുതൽ വർക്കൗട്ടാണ് ഇൻഡിക്കേറ്റർ അതാണ്, അതുപോലെ തന്നെ മാർക്കറ്റ് ട്രെൻഡ് തരാതെ ഇൻഡിസിഷനായിട്ട് നിൽക്കുന്ന മൂവ്മെന്റിൽ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യണം, ഏത് തരമുള്ള ട്രേഡ് യൂസ് ചെയ്യണം, ട്രേഡിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്യണം, ഇതെല്ലാം നമ്മൾ ബൈ എക്സ്പീരിയൻസ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം അത് ഞാൻ പറഞ്ഞത്, പുതിയതായിട്ട് വരുന്ന വ്യക്തികൾ വരുമ്പോൾ ഏതെങ്കിലും കുറെ ഇൻഡിക്കേറ്ററുകൾ എടുത്ത് വെക്കുമ്പോൾ അവരാകെ കൺഫ്യൂസ്ഡ് ആവുക, അവർ ലോസിലേക്ക് പോവുക, അവർക്ക് കൃത്യമായിട്ട് ആ ഇൻഡിക്കേറ്റർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പോലും പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാവണമെന്നില്ല, ആ രീതിയിലുള്ള കൺഫ്യൂഷൻസ് വരാം. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇൻഡിക്കേറ്ററുകൾ എന്താണെന്ന് മനസ്സിലാക്കുക, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണം, ആ ഏതെല്ലാം സിറ്റുവേഷൻ നമ്മൾ ഇൻഡിക്കേറ്ററിൽ റോങ് ആകാം, ആ സിറ്റുവേഷനൊക്കെ നമ്മൾ എങ്ങനെ ട്രേഡിൽ നിന്ന് വിട്ടു നിൽക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻഡിക്കേറ്ററുകൾ യൂസ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഇൻഡിക്കേറ്റേഴ്സിന്റെ കോമ്പിനേഷനാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റായിട്ട് നല്ല ബെസ്റ്റായിട്ടൊരു ട്രേഡ് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ട്രേഡ് നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റും. നമ്മൾ ട്രേഡിങ്ങിനെ സഹായിക്കുന്ന ഈ മൂന്ന് ഇൻഡിക്കേറ്ററുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത് മൂവിങ് ആവറേജ്, ഒരു 20ന്റെയും 8ന്റെയും രണ്ട് മൂവിങ് ആവറേജുകൾ കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. 20 മൂവിങ് ആവറേജ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷെയറിന്റെ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതിനെ കൂടെ ഒരു 8ന്റെ മൂവിങ് ആവറേജ് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു എക്സാക്ട് പ്രിസൈസ് എൻട്രി കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. 8ന്റെ EMA നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ 20ന്റെ EMA നമുക്ക് ട്രെൻഡ് കിട്ടി, 8ന്റെ EMA ഒരു പുൾ ബാക്ക് കിട്ടുമ്പോൾ നമ്മൾ പ്രൈസ് കയറിക്കൊണ്ടിരിക്കുന്ന പ്രൈസ് ഒരു കറക്ഷൻ 8ന്റെ EMA കയറുന്നു, അവിടെ നിന്ന് ഒരു പുൾ ബാക്ക് വരുമ്പോൾ നമുക്ക് അവിടെ പെർഫെക്റ്റ് എൻട്രി കിട്ടും. ആ 8ന്റെ മൂവിങ് ആവറേജിൽ നിന്ന് ഒരു പുൾ ബാക്ക് കിട്ടി ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് 20ന്റെ EMA നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. ആ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്താൽ പെർഫെക്റ്റ് ട്രേഡ് ആണെങ്കിൽ നമുക്ക് ട്രേഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നല്ല രീതിയിൽ പോകുന്ന ഒരു ട്രേഡ്, നല്ലൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് അവിടെ കിട്ടുന്നതെങ്കിൽ, നല്ലൊരു ബിഗ് മൂവ്മെന്റ് ആണ് കിട്ടുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് ആ 8ന്റെ EMA നമ്മൾ എടുക്കുന്ന എൻട്രി എന്ന് പറയുന്നത് ചെറിയ സ്റ്റോപ്പ് ലോസിൽ 20 EMA സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബിഗ് റൈഡ് അതിന്റെ എൻഡ് വരെയും നമുക്ക് പോയിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ. അതുപോലെ തന്നെ നമ്മള് ഇൻഡിക്കേറ്റർ ഇപ്പൊ 8ന്റെ 20ന്റെയും മൂവിങ് ആവറേജ് ഉപയോഗിച്ചു എന്നതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും മൂവിങ് ആവറേജിൽ മാത്രമായിട്ട് റിലൈ ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ സപ്പോർട്ട് ചെയ്ത പ്രൈസാണ് എപ്പോഴും കിങ്, പ്രൈസാണ് എപ്പോഴും ഫസ്റ്റ്ലി മൂവ് ചെയ്യുകയും, പ്രൈസാണ് നമുക്ക്
ഡിഫറൻസ് വരികയും ചെയ്യുന്നത്. അപ്പൊ ആ പ്രൈസ് മൂവ്മെന്റ് എന്താണെന്ന് നോക്കുക, അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ബുൾ ബാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ 8 ഇഎംഐ എൻട്രി എടുത്ത് 20 ഇഎംഐ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു. അത് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് റിവേഴ്സ് പ്രൈസ് ആക്ഷൻ റിവേഴ്സ് ആണ് കാണിക്കുന്നതെങ്കിൽ ആ ട്രേഡ് നമ്മൾ എടുക്കാതിരിക്കുക. രണ്ടാമത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇൻഡിക്കേറ്റർ തന്നെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് എന്ന് പറയുന്ന സപ്ലൈ ഡിമാൻഡ് സോണുകൾ നമുക്ക് യൂസ് ചെയ്യാം. സപ്ലൈ ഡിമാൻഡ് സോണുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ റെസിസ്റ്റൻസ് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന പോലെ തന്നെ ഉള്ള ഒരു ഏരിയയാണ് ഈ ഡിമാൻഡ് സപ്ലൈ എന്ന് പറയുന്നത്. ഡിമാൻഡ് സപ്ലൈ കണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു ട്രെൻഡ് ഡൗൺ വന്നു, ആ ഡൗൺ വന്നു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അവിടെ സെൽ ഓഫ് വന്നു. സെൽ ഓഫ് വരുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ സപ്ലൈ ഉണ്ടായി, ആ സപ്ലൈ ഉണ്ടായി ഒന്നോ രണ്ടോ മൂന്നോ ക്യാൻഡിൽ സപ്ലൈ ഉണ്ടായി എന്ന് അത് കഴിഞ്ഞ് വീണ്ടും അത് അവിടുന്ന് റിവേഴ്സ് ചെയ്ത് മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ എൻട്രി വീണ്ടും അത് ആ റെസിസ്റ്റൻസ് അത്രയും വലിയ ക്വാണ്ടിറ്റി അവിടെ സെല്ല് നടന്ന് രണ്ടോ മൂന്നോ ബിഗ് ക്യാൻഡിൽസ് അവിടെ റെഡ് സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? അടുത്തത് അവിടെ ഒരു സപ്ലൈ സോൺ അവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ചത് കയറിയാലും വലിയ വോളിയം ഇല്ലാതെ അധികം സപ്ലൈ ഇല്ലാതെ അധികം ഡിമാൻഡ് കാണിക്കാതെ കയറി വരുന്ന കാര്യത്തിൽ നമുക്ക് വീണ്ടും ഒരു സെല്ല് കിട്ടും. അപ്പം അവിടെ വെച്ച് ഒരു ടോപ്പ്, ഒരു ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ ബാക്കിന്റെ ടോപ്പ് കണ്ടെത്താൻ നമുക്ക് ഈ സപ്ലൈ സോൺ സഹായിക്കും. അതുപോലെ ഡിമാൻഡ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് കുറച്ച് നേരമായിട്ട് മൂവ് ചെയ്യാതെ കിടന്ന, കുറച്ച് സമയങ്ങളായിട്ട് മൂവ് ചെയ്യാതെ കിടന്ന മാർക്കറ്റ് അവിടുന്ന് വളരെ സ്ട്രെങ്ത് ആയിട്ട് പെട്ടെന്ന് കുറച്ച് വൈ വോളിയം കയറി, ലിക്വിഡേറ്റ് ആയിട്ട് കുറച്ച് നല്ല സ്ട്രെങ്ത് ആയിട്ട് വോളിയം കയറി, നല്ല ക്യാൻഡിൽ, നല്ല ഗ്രീൻ ക്യാൻഡിൽ, നല്ല രണ്ടോ മൂന്നോ ഗ്രീൻ ക്യാൻഡിൽ പെട്ടെന്ന് നല്ല വോളിയത്തോടുകൂടി സ്പൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓടി ചെയ്യാൻ എണ്ണം മണിക്ക് കയറാൻ പറ്റില്ല. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് ഒരു ഓപ്പർച്യൂണിറ്റി വെയിറ്റ് ചെയ്ത് സ്വാഭാവികമായിട്ട് അത് ചെറിയൊരു കറക്ഷൻ വരും. ആ കറക്ഷനിൽ ഓടി ഉണ്ടാവില്ല, പക്ഷെ അത് കുറച്ച് പ്രൈസ് കറക്റ്റ് ചെയ്യും. ആ കറക്റ്റ് ചെയ്ത പ്രൈസിൽ നമുക്ക് കയറാൻ പറ്റും. അപ്പം ബോർഡറത്തിൽ ഏതാണ്ട് ബോർഡറിൽ നമുക്ക് ബൈ കിട്ടും. ആ ബോർഡറത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും ബൈ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത സപ്ലൈ സോൺ വരെ അത് ഹൈലേക്ക് കയറി പോകും. അതായത് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന എവിടെയാ? ഏതാണ്ട് നമുക്ക് ഏകദേശം ഉറപ്പുള്ളത് കഴിഞ്ഞ തവണ എവിടെയാണോ സപ്ലൈ സോൺ ഉണ്ടായിരുന്നത് അതിന്റെ അടുത്ത് വരെ അത് കയറി വരാം. അവിടെ വെച്ച് വീണ്ടും സപ്ലൈ ഉണ്ടാകുന്ന സാധ്യതയുണ്ട്. ആ സാധ്യത നമ്മൾ മുന്നിൽ കാണണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ബോട്ടത്തിലെടുത്ത ട്രേഡ് അവിടെ എക്സിറ്റ് ചെയ്ത് കളയുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഒരു ഇൻഡിക്കേറ്ററായിട്ട് സപ്ലൈ ഡിമാൻഡ് സോണിനെ ഉപയോഗിക്കാൻ പറ്റും. മൂന്നാമതായിട്ട് നമുക്ക് പ്രൈസ് ആക്ഷന്റെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇൻഡിക്കേറ്റർ ആർ എസ് ഐ ആണ്, റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ്. ആർ എസ് ഐ ഡൈവേർജൻസ് ഉണ്ട്, അതുപോലെ ഹിഡൻ ഡൈവേർജൻസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ട്രേഡിൽ യൂസ് ചെയ്യാൻ പറ്റും. എക്സ്പെർട്ടൈസ് ചെയ്ത് എടുക്കാൻ ബുദ്ധിമുട്ടാണ് RSI. പക്ഷെ RSI എന്ന് പറയുന്നത് എക്സ്പെർട്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ പ്രൈസ് ആക്ഷനുമായിട്ട് കമ്പൈൻ ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. മൂവിംഗ് ആവറേജിനേക്കാളും ബെറ്റർ ആയിട്ട് പെർഫെക്റ്റ്ലി നമുക്ക് മൂവ്മെന്റ് തരുന്ന, പെർഫെക്റ്റ്ലി പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഡിക്കേറ്റർ തന്നെയാണ് RSI എന്ന് പറയുന്നത്. അപ്പൊ RSI ഡൈവറൻസും ഇടൻ ഡൈവറൻസും കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ചെയ്യുക. അതുപോലെ തന്നെ ഈ കറക്റ്റായിട്ട് ഒത്തുപോകുന്ന ഒന്നാണെന്ന് പറയുമ്പോൾ തന്നെ അതുപോലെ തന്നെ ഡേഞ്ചറസും ആണിത്. നമ്മൾ ഒരു അല്പം കാൽക്കുലേഷൻ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഡൈവർജൻസിനെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് RSI കൃത്യമായി വ്യക്തമായും പഠിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ മൂന്ന് ഇൻഡിക്കേറ്ററുകളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രൈസ് ആക്ഷനുമായിട്ട് കമ്പൈൻ ചെയ്ത് നല്ല രീതിയിൽ ട്രെയിൽ എടുക്കാൻ പറ്റുന്ന, സ്ട്രാറ്റജികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മൂന്ന് ഇൻഡിക്കേറ്ററുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് 20 ഇഎംഐ പ്ലസ് 8 ഇഎംഐ, ഈ രണ്ട് ഡബിൾ ഇഎംഐ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാം. അതുപോലെ സപ്ലൈ ഡിമാൻഡ് സോണുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ അവസാനം RSI യൂസ് ചെയ്ത് നമുക്ക് ട്രേഡ് ചെയ്യാം. ഈ മൂന്ന് ഇൻഡിക്കേറ്ററുകളും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പൊ നിങ്ങൾ ഇതിലേതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ പഠിച്ച് അതിനെ മാസ്റ്റർ ചെയ്ത് അത്രയ്ക്ക് പെർഫെക്റ്റ്ലി മാസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രം നല്ല രീതിയിൽ മാർക്കറ്റിൽ യൂസ് ചെയ്യുക. പേപ്പർ ട്രേഡ് ചെയ്തും അല്ല ചെറിയ ക്വാണ്ടിറ്റികൾ ട്രേഡ് ചെയ്തും കൃത്യമായിട്ട് അനലൈസ് ചെയ്തും പ്രീവിയസ് ട്രേഡുകളും പ്രീവിയസ് ചാർട്ടുകളും പഠിച്ചും പ്ലേ ബാക്ക് ചെയ്തും കൃത്യമായിട്ട് വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ RSI എന്ന് പറഞ്ഞ് വളരെ റിവാർഡിംഗ് ആണ്, അതുപോലെ തന്നെ ഡേഞ്ചറസുമാണ്. അപ്പൊ കൃത്യമായിട്ട് അത്രത്തോളം എക്സ്പെർട്ടൈസ് ചെയ്യാതെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അത്രയും പഠിക്കാതെ അതിൽ വരാൻ വരുമ്പരായികളെ കുറിച്ച് കൃത്യമായി അറിയാതെ ഒരിക്കലും നിങ്ങൾ അത് ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കുമ്പോൾ വളരെ വ്യക്തമായി പഠിച്ച് കൃത്യമായിട്ട് മാത്രം ഉപയോഗിക്കുക. RSI വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു.